കോർഫക്കാനിലെ ആംഫി തിയേറ്റർ. ഒരുപക്ഷെ പ്രവാസികളാരും UAE പ്രവാസികളാരും അറിയാത്തൊരു കാര്യമൊന്നുമല്ല. കോർഫക്കാനിലെ ആംഫി തിയേറ്റർ ഒരുപാട് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്ന് പോയതിൽ ഒരു വ്യത്യസ്ത വീഡിയോ ഉണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയതുകൊണ്ട് നല്ല കളർഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല മഴ പെയ്ത് തോർന്നുള്ള ഒരു സമയമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. അടിപൊളിയായിരുന്നു വീഡിയോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കംപ്ലീറ്റ് വാച്ച് ചെയ്യുക. എന്തെങ്കിലും കമന്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണെന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.